नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौरभक्तवृंद कृष्ण। हरे कृष्ण हरे कृष्ण कृष्ण हरे हरे राम हरे कृष्ण कृष्ण हरे हरे राम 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 हरे हरे। हरे कृष्ण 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 हरे हरे राम राम हरे हरे। हरे कृष्ण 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 हरे राम राम हरे हरे। हरे कृष्ण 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 हरे हरे राम राम हरे हरे। हरे कृष्ण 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 हरे हरे राम राम हरे हरे। हरे हरे कृष्ण ओम नमो भगवते वासुदेवाय ओम नमो भगवते वासुदेवाय ओम नमो भगवते वासुदेवाय। ओम अज्ञानतिमिरान्धस्य ज्ञानाञ्जनाशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः। नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिनिधि नामिने। नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशतारिणे। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद। हरे कृष्ण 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 हरे हरे। हरे राम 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 हरे हरे। हरे कृष्ण निगमकल्पतरोर्गलितं फलं सुखमुखामृतद्रव संयुतं पिबत भागवतं रसमालयं मुहुरहो रसिका भुवि भावुकाः। नारायणं नमस्कृत्यं नरं चैव नरोत्तमं देवीं सरस्वतीं वासं ततो जयमुदीरयेत्। नष्टप्रायेषु भद्रेषु नित्यं भागवत सेवया भगवते उत्तमश्लोके भक्तिर्भवति नैष्टिकी। कृष्णाय वासुदेवाय देवकी नन्दनाय च नन्दगोपकुमाराय गोविन्दाय नमो नमः। हरे कृष्ण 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 हरे हरे। हरे राम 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 हरे हरे. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. പ്രണാമം ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. അപ്പൊ നമ്മള് ഒന്നാമത്തെ സ്കന്ധം 11-ാം അധ്യായം ശ്രീകൃഷ്ണ ഭഗവാന്റെ ദ്വാരക പ്രവേശം ഇതാണ് നമ്മൾ ഇന്നലെ തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. അതിൽ നമ്മള് കുറച്ച് നമ്മൾ എടുത്തു അല്ലേ. 5-ാമത്തെ ശ്ലോകം കഴിഞ്ഞു. നാലാമത്തെ 4-5 വായിച്ചു. എടുക്കാനുണ്ട് കുറച്ചല്ലേ. നമ്മൾ ഇന്നലെ എന്താ കണ്ടത്? ആദ്യത്തില് ഭഗവാൻ ദ്വാരകയില് ഭഗവാൻ ചെന്നിട്ട് അവര് വിയോഗ ഭഗവാൻ ഇല്ലാന്ന് കണ്ടപ്പോ അവര് വിഷമിച്ചിരിക്കുകയായിരുന്നു. അപ്പൊ ഭഗവാന്റെ വരവ് കണ്ടപ്പോ അതില് ശംഖുനാഥാണ് മുഴക്കണത്. ആദ്യം ഭഗവാന്റെ ആഗമന സമയത്ത് തന്നെ ശംഖുനാഥാണ് നമ്മള് എല്ലാ അമ്പലങ്ങളിലും കണ്ടില്ലേ, ഭഗവാൻ പുറത്തൊക്കെ എഴുന്നള്ളുമ്പോ ശംഖു ഊതും ആദ്യം. അതാണ്. അപ്പൊ ശംഖുലി കേട്ടപ്പോ ഭഗവാൻ ദ്വാരകയിലെ വാസികൾക്കൊക്കെ ഭയങ്കര സന്തോഷമായി. കുറെ നാളായിട്ട് ഭഗവാനെ കാണാതിരിക്കുവല്ലേ. അപ്പൊ ആ ശംഖുലി ഭഗവാന് അപ്പൊ അവർക്ക് അത് ഭയങ്കര ഒരു സന്തോഷത്തോടെ അവര് ഭഗവാനെ സ്വീകരിക്കണത്. അത് ഭഗവാന്റെ പ്രേമത്തിന്റെ ലക്ഷണം എന്ന് പറയണു. അതെ, ആ ശംഖിനെ പ്രത്യേകം പറയുന്നുണ്ട് അല്ലെ. ഭഗവാന്റെ അധരങ്ങളിൽ തൊട്ടപ്പോ ആ ശംഖ് എങ്ങനെയായിട്ട് മാറി എന്ന് പറഞ്ഞത് സൂര്യന്റെ അരുണവർണ്ണമായി മാറി. താമരയുടെ തണ്ടുകളിൽ വെളുത്ത അരയന്നം വിളയാടുന്ന പോലെ. ചുവന്ന താമരത്തണ്ടുകളുടെ വെളുത്ത അരയന്നമായിരിക്കുന്ന പോലെ കാണപ്പെട്ടു. കാരണം ഭഗവാനുമായിട്ട് ബന്ധപ്പെടുമ്പോ എല്ലാതും എങ്ങനെയായിട്ട് മാറും? അത് ഭഗവാന്റെ ഒരു താമരയുടെ തണ്ടിലെ വെളുത്ത അരയണ്ണ ഇരിക്കുന്ന പോലെ. എന്ത് ഉപമയല്ലേ പ്രഭാതർ കൊടുത്തത്. അത് ഭയങ്കര. അതെ, അതേപോലെ തോന്നുന്നു എന്നാണ് പറഞ്ഞത് നമ്മള്. അപ്പൊ ഇനി അടുത്ത ശ്ലോകത്തിലേക്ക് പോകാം നമുക്ക്. നമ്മൾ ഇന്നലെ എടുത്തതിന്റെ 4-5 ശ്ലോകം. ഹരേ കൃഷ്ണ. ഓം ഭഗവതേ വാസുദേവായ മിവാവൃതഃ ആത്മാ രാമം പൂർണ്ണകാമം നിജലാഭേന നിത്യത പ്രത്യുല്ലമുഖാ പ്രചുർ ഹർഷഗദ്ഗദായ ഗിര പിതരം സർവ സുഹൃദം അവിതാരമി ഇവാർഭക. ഹരേ കൃഷ്ണ.
സർവസുഹൃദം മവിതാരമിവാന്തം വിവർത്തനം ഭാവാർത്ഥ ശ്രീലപ്രഭുപാദിക്ക് ജയ്. വിവർത്തനം നമ്മൾ വായിച്ചിട്ടുണ്ടായിരുന്നു അല്ലെ. ഭഗവാനെ എല്ലാവരും എന്താണ് ഉപഹാരങ്ങളുമായിട്ട് ഭഗവാനെ കാണാനായിട്ട് വന്നു എന്നാ പറഞ്ഞത്. ഭാവാർത്ഥം ശ്രീലപ്രഭുപാദിക്ക് ജയ്. പരമപുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാനെ ആത്മാരാമൻ എന്ന് ഇതിൽ വിവരിച്ചിരിക്കുന്നു. അദ്ദേഹം സ്വയം പര്യാപ്തനാകിയാൽ തനിക്ക് ഉപരിയായി യാതൊന്നിൽ നിന്നും അദ്ദേഹത്തിന് ആനന്ദം കണ്ടെത്തേണ്ടതായിട്ടില്ല. അദ്ദേഹത്തിന്റെ അതീന്ദ്രിയ അസ്തിത്വം തന്നെ സമ്പൂർണ്ണ പരമാനന്ദമാകുന്നു. തന്നിമിത്തം അദ്ദേഹം സ്വയം പര്യാപ്തനാകുന്നു. അദ്ദേഹം നിത്യമായ അസ്തിത്വമുള്ളവനും പൂർണ്ണ അഭിജ്ഞനും പരമാനന്ദ പൂർണ്ണനുമാകുന്നു. ആകയാൽ ഏത് ഉപഹാരവും എത്ര തന്നെ വിലപിടിപ്പുള്ളതായാലും അദ്ദേഹത്തിന് അതിൻ്റെതൊന്നും ആവശ്യമില്ല. എങ്കിലും അദ്ദേഹം ഏവരുടെയും അഭ്യുതകാംക്ഷിയാകയാൽ എല്ലാവരും ശുദ്ധഭക്തിയുടെ സേവനത്തിൽ സമർപ്പിക്കുന്ന എല്ലാറ്റിനെയും അദ്ദേഹം സ്വീകരിക്കുന്നു. അപ്പൊ പരമപുരുഷനായ ഭഗവാൻ ശ്രീകൃഷ്ണൻ ആത്മാരാമനാണ്. ആത്മാരാമൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്വയം പര്യാപ്തനാണ്, സ്വന്തം ആനന്ദം കണ്ടെത്തുന്നവനാണ്. തനിക്കുപരിയായിട്ട് യാതൊന്നിൽ നിന്നും അദ്ദേഹത്തിന് ആനന്ദം കണ്ടെത്തേണ്ടതായിട്ടില്ല. അപ്പൊ അദ്ദേഹത്തിന് വേറൊന്നിൽ നിന്നും ആനന്ദം കണ്ടെത്തേണ്ടതായിട്ട് ഇല്ല. അദ്ദേഹത്തിന്റെ അതീന്ദ്രിയ അസ്തിത്വം തന്നെ സമ്പൂർണ്ണ പരമാനന്ദമാണ്. അപ്പൊ അദ്ദേഹം സച്ചിദാനന്ദനാണ് അല്ലെ, സത്യചിത്താനന്ദനാണ്. എപ്പോഴും ആനന്ദം നൽകുന്നവനാണ് ആര്? ഭഗവാൻ. എപ്പോഴും ആനന്ദത്തിലാണ്, പരമാനന്ദത്തിലാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ അസ്തിത്വം തന്നെ എങ്ങനെയാണ്? സമ്പൂർണ്ണ പരമാനന്ദമാണ്. തന്നിമിത്തം അദ്ദേഹം സ്വയം പര്യാപ്തനാകുന്നു. അദ്ദേഹം നിത്യ അസ്തിത്വമുള്ളവനും പൂർണ്ണ അഭിജ്ഞനും പരമാനന്ദ പൂർണ്ണനുമാകുന്നു. അപ്പൊ സച്ചിദാനന്ദനാണ് ഭഗവാൻ എന്ന് പറയുന്നത്. ഇവിടെ നിത്യ അസ്തിത്വമുള്ളവനാണ്, പൂർണ്ണ അഭിജ്ഞനാണ്, പരമാനന്ദം പൂർണ്ണനുമാകുന്നു ഭഗവാൻ. ആകയാൽ ഏതുപഹാരവും എത്ര തന്നെ വിലപിടിപ്പുള്ളതായാലും അദ്ദേഹത്തിന് അതിന്റെ ഒന്നും ആവശ്യമില്ല. അപ്പൊ എത്ര വിലപിടിപ്പുള്ള ഉപഹാരങ്ങൾ കൊടുത്താലും ഭഗവാന് അതിന്റെ ഒന്നും ആവശ്യമില്ല. കാരണം എല്ലാം ഭഗവാന്റെ തന്നെയാണ്. എങ്കിലും അദ്ദേഹം ഏവരുടെയും അഭ്യുതകാംക്ഷിയാകയിൽ എല്ലാവരും ശുദ്ധഭക്തിയുടെ സേവനത്തിൽ സമർപ്പിക്കുന്ന എല്ലാറ്റിനെയും അദ്ദേഹം സ്വീകരിക്കുന്നു. പക്ഷെ എന്നാലും എന്താണ്, അദ്ദേഹം എല്ലാവരുടെയും അഭ്യുതകാംക്ഷി ആയതുകൊണ്ട് തന്നെ ഭക്തന്മാരെല്ലാം സമർപ്പിക്കുന്നത്, ശുദ്ധ ഭക്തന്മാര് സമർപ്പിക്കുന്നതെല്ലാം ഭഗവാൻ സ്വീകരിക്കുന്നു. ആ വസ്തുക്കളൊക്കെ അദ്ദേഹത്തിന് ആവശ്യമുണ്ട് എന്നതിനർത്ഥമില്ല. എന്തെന്നാൽ അതൊക്കെ തന്നെ അദ്ദേഹത്തിന്റെ ശക്തിയിൽ നിന്നും ഉത്ഭവിച്ചതാകുന്നു. ഇവിടെ ഭഗവാന് കാഴ്ചദ്രവ്യങ്ങൾ സമ്മാനിക്കുന്നത് സൂര്യദേവന്റെ ആരാധനയിൽ ദീപം അർപ്പിക്കുന്നതിന് സമാനമായി ഉപമിച്ചിരിക്കുന്നു. ജ്വലിക്കുന്നതും പ്രകാശിക്കുന്നതുമായത് എന്തും സൂര്യന്റെ ശക്തിയുടെ ഒരു പ്രസരണമാകുന്നു. അങ്ങനെയാണെന്നിരിക്കലും സൂര്യദേവനെ ആരാധിക്കുവാൻ അദ്ദേഹത്തിന് ദീപം സമർപ്പിക്കേണ്ടത് ആവശ്യമാണ്. സൂര്യാരാധനയിൽ ആരാധകർ ഏതെങ്കിലും വിധത്തിൽ ഫലം ആവശ്യപ്പെടുന്നു. എന്നാൽ ഭഗവത് ഭക്തിയുടെ സേവനത്തിൽ ഇരുപക്ഷത്തു നിന്നും എന്തെങ്കിലും ആവശ്യപ്പെടുന്നതിന്റെ ചോദ്യമേ ഉദിക്കുന്നില്ല. അതെല്ലാം തന്നെ ഭഗവാനും ഭക്തനും തമ്മിലുള്ള പരിശുദ്ധ പ്രേമത്തിന്റെയും സ്നേഹത്തിന്റെയും ലക്ഷണമാകുന്നു. ഇവിടെ ഭഗവാൻ എന്താണ്, ഭക്തന്മാര് സമർപ്പിക്കുന്നതെല്ലാം ഭഗവാൻ സ്വീകരിക്കും. ആ വസ്തുക്കളൊക്കെ അദ്ദേഹത്തിന് ആവശ്യമുണ്ടെന്നതിന്റെ അർത്ഥമില്ല. അപ്പൊ നമ്മള് കൊടുക്കുന്നതൊന്നും ഭഗവാന് വേണമെന്നല്ല അതിന്റെ അർത്ഥം. ഭഗവാൻ എന്താണ്, ആ ഭക്തന്മാര് ഭക്തിയുടെ സേവനത്തില് ഭഗവാന് സമർപ്പിക്കുന്നതെല്ലാതും ഭഗവാൻ സ്വീകരിക്കും. കാരണം എല്ലാവരുടെയും അഭ്യുതകാംക്ഷിയാണ് ഭഗവാൻ. അതൊക്കെ തന്നെ നമുക്കറിയാം. ഈ എല്ലാ വസ്തുക്കളും ഈ പ്രപഞ്ചത്തിലുള്ളതെല്ലാം ഭഗവാന്റെ ശക്തിയിൽ നിന്നും ഉത്ഭവിച്ചതാകുന്നു. ഇവിടെ ഭഗവാന് കാഴ്ചദ്രവ്യങ്ങൾ സമ്മാനിക്കുന്നത് സൂര്യദേവന്റെ ആരാധനയിൽ ദീപം അർപ്പിക്കുന്നതിന് സമാനമായി ഉപമിച്ചിരിക്കുന്നു. അപ്പൊ ഭഗവാനോട് കാഴ്ചദ്രവ്യങ്ങൾ അർപ്പിക്കുന്നതിന് എന്തിനോടാണ് ഉപമിച്ചിരിക്കുന്നത്? സൂര്യദേവന് പ്രകാശം അർപ്പിക്കുന്നതിനോടാണ് ഉപമിച്ചിരിക്കുന്നത്. കാരണം എങ്ങനെയാണ് സൂര്യനെ പറയുന്നത്? സൂര്യന്റെ ശക്തിയുടെ ഒരു പ്രസരണമാകുന്നു പ്രകാശം എന്ന് പറയുന്നത്. ജ്വലിക്കുന്നതും പ്രകാശിക്കുന്നതായത് എന്തും എങ്ങനെയാണ്? സൂര്യന്റെ ശക്തിയുടെ ഒരു പ്രസരണം ആകുന്നു. അപ്പോ അങ്ങനെയാണെന്നിരിക്കലും സൂര്യദേവനെ ആരാധിക്കുവാൻ അദ്ദേഹത്തിന് ദീപം സമർപ്പിക്കേണ്ടത് ആവശ്യമാണ്. അപ്പൊ നമുക്ക് ആ പ്രകാശം എന്ന് പറയുന്നത് സൂര്യന്റെ തന്നെ ഒരു ശക്തിയാണത്. അപ്പൊ നമ്മൾ ആ ദീപം കൊണ്ട്, ആ പ്രകാശം കൊണ്ട് സൂര്യനെ തന്നെ ആരാധിക്കുകയാണ്. സൂര്യനെ തന്നെ ആ ദീപം സമർപ്പിക്കുന്നത് എന്താണ്? അതേപോലെയാണ്. സൂര്യന്റെ തന്നെ ശക്തി കൊണ്ട് സൂര്യനെ തന്നെ തിരിച്ച് നമ്മളത് സമർപ്പിക്കുന്നു. അപ്പൊ ആരാധനയിൽ ആരാധകർ ഏതെങ്കിലും വിധത്തിൽ ഫലം ആവശ്യപ്പെടുന്നു. ഈ സൂര്യാരാധനയും എന്താണ്? ഏതെങ്കിലും വിധത്തിലുള്ള ഫലത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്.
എന്നാൽ ഭഗവത് ഭക്തിയുടെ സേവനത്തിൽ ഇരുപക്ഷത്തു നിന്നും എന്തെങ്കിലും ആവശ്യപ്പെടുന്നതിന്റെ ചോദ്യമേ ഉദിക്കുന്നില്ല. പക്ഷെ ഭക്തിയുടെ സേവനം എങ്ങനെയാണ്? ഒരു തരത്തിലും ആഗ്രഹങ്ങൾ ഇല്ലാത്തതാണ്. അപ്പൊ ഒന്നും ആവശ്യപ്പെടുന്ന ഒരു പ്രശ്നം അവിടെ വരുന്നില്ല. അതൊക്കെ ഭഗവാനും ഭക്തനും തമ്മിലുള്ള പരിശുദ്ധ പ്രേമത്തിന്റെയും സ്നേഹത്തിന്റെയും ലക്ഷണമാണെന്ത്? ഭഗവത് ഭക്തിയുടെ സേവനം എന്ന് പറയുന്നത്. ഭഗവാന് സർവ്വ ജീവാത്മാക്കളുടെയും പരമപിതാവ് ആണ്. ഭഗവാനാണെന്ത്? എല്ലാ ജീവാത്മാക്കളുടെയും പരമപിതാവാണ് ഭഗവാൻ. ആകയാൽ ഭഗവാനുമായുള്ള ഈ ജീവാധാരമായ ബന്ധത്തെ കുറിച്ച് ബോധവാന്മാരായവർക്ക് പിതാവിൽ നിന്ന് പുത്രോചിതമായ ആവശ്യങ്ങൾ ഉന്നയിക്കാം. പിതാവാകട്ടെ അത്തരം അനുസരണാശീലരായ പുത്രന്മാരുടെ ആവശ്യങ്ങളെ യാതൊരു വിലപേശലും ഇല്ലാതെ നിറവേറ്റുന്നതിൽ സന്തുഷ്ടനുമാണ്. ഭഗവാൻ കൽപ്പവൃക്ഷത്തെ പോലെയാണ്. അദ്ദേഹത്തിന്റെ അഹേതുകമായ കാരുണ്യത്താൽ ഏവർക്കും എല്ലാം അദ്ദേഹത്തിൽ നിന്ന് ലഭിക്കുന്നു. എങ്കിലും പരമപിതാവ് എന്ന നിലയിൽ ഭക്തിയുടെ സേവന നിർവഹണത്തിന് പ്രതിബന്ധമാണെന്ന് നിരൂപിച്ചിരിക്കുന്നവയൊന്നും ഒരു ശുദ്ധ ഭക്തനെ ഭഗവാൻ പ്രദാനം ചെയ്യുന്നില്ല. ഭക്തിയുടെ സേവനത്തിൽ നിരതരായവർക്ക് അദ്ദേഹത്തിന്റെ അതീന്ദ്രിയ ആകർഷണത്താൽ കലർപ്പറ്റ ഭക്തിയുടെ സേവനത്തിന്റെ നിലയിലേക്ക് ഉയരാൻ സാധിക്കും. ഇവിടെ ഭഗവാനും ഭക്തനും തമ്മിലുള്ള പരിശുദ്ധ പ്രേമം സ്നേഹത്തിന്റെ ലക്ഷണമാണ്. എന്ത് നമ്മൾ പറഞ്ഞത്? ഭക്തിയുടെ സേവനം എന്ന് പറയുന്നത് രണ്ടും തമ്മിലുള്ള സ്നേഹത്തിന്റെ ലക്ഷണമാണ്. അപ്പൊ ഭഗവാനാണ് എല്ലാ ജീവാത്മാക്കളുടെയും പരമപിതാവ് ഭഗവാനാണ്. അപ്പൊ ജീവാത്മാവും ഭഗവാനും തമ്മിലുള്ള ബന്ധത്തെ കുറിച്ച് ബോധവാന്മാരായവർക്ക് പിതാവിൽ നിന്നും പുത്രോചിതമായ ആവശ്യങ്ങൾ ഉന്നയിക്കുക. അപ്പൊ നമ്മള് ഭഗവാനാണ് നമ്മുടെ പിതാവ് എന്ന് നമുക്ക് മനസ്സിലാകുമ്പോ നമുക്ക് എന്ത് ചെയ്യാം? നമുക്ക് പിതാവിൽ നിന്ന് നമുക്ക് ആഗ്രഹമുള്ള കാര്യങ്ങൾ നമുക്ക് ആവശ്യപ്പെടാം. പക്ഷെ ആ പിതാവ് എങ്ങനെ ചെയ്യണ്ടാവും? നമുക്ക് നമ്മളെ നന്മയ്ക്കായിട്ടുള്ള കാര്യങ്ങളായിരിക്കും നമുക്ക് തരുണ്ടാവും. നമ്മൾ എല്ലാതും ആവശ്യപ്പെടും നമ്മൾ അച്ഛനും അമ്മയും ചെയ്തു തരില്ല. പക്ഷെ എന്താണ്? നമുക്ക് നല്ലതാണെന്ന് തോന്നുന്ന കാര്യങ്ങൾ അവർ ചെയ്തു തരും. അപ്പൊ പിതാവിൽ നിന്നും ആവശ്യങ്ങൾ ഉന്നയിക്കും. അത്തരം അനുസരണാശീലരായ പുത്രന്മാരുടെ ആവശ്യങ്ങളെ യാതൊരു വിലപേശലില്ലാതെ നിറവേറ്റുന്നതിൽ സന്തുഷ്ടനുമാണ് ഭഗവാൻ. അപ്പൊ ഭഗവാൻ എന്ത് ചെയ്യും? ആ ആഗ്രഹങ്ങള് യാതൊരു വിലപേശലും ഇല്ലാതെ നിറവേറ്റി തരും. ഭഗവാൻ കൽപ്പവൃക്ഷത്തെ പോലെയാണ്. ചോദിക്കുന്നതൊക്കെ നമുക്ക് എവിടെ നിന്ന് ആര് തരും? ഭഗവാൻ തരും. അദ്ദേഹത്തിന്റെ അഹേതുകമായ കാരുണ്യത്താൽ ഏവർക്കും എല്ലാം അദ്ദേഹത്തിൽ നിന്ന് ലഭിക്കുന്നു. ഭഗവാന്റെ കാരുണ്യം കൊണ്ട് നമ്മൾ ആഗ്രഹിക്കുന്നതെല്ലാം ഭഗവാൻ നമുക്ക് തരും. പക്ഷെ എങ്കിലും പരമപിതാവ് എന്ന നിലയിൽ ഭക്തിയുടെ സേവന നിർവഹണത്തിന് പ്രതിബന്ധമാണെന്ന് നിരൂപിച്ചിരിക്കുന്നവയൊന്നും ഒരു ശുദ്ധ ഭക്തന് ഭഗവാൻ പ്രദാനം ചെയ്യുന്നില്ല. പക്ഷെ എന്നിരുന്നാലും എന്താണ്? ഭക്തിക്ക് തടസ്സമാകുന്നു തോന്നുന്ന കാര്യങ്ങളൊന്നും ആര് ചെയ്യില്ല? ഭഗവാൻ ചെയ്തു തരില്ല. അതായത് നമ്മുടെ അച്ഛനമ്മയെ നമുക്ക് തരാത്തതുപോലെ നമുക്ക് വേണ്ടാത്തതാണ്, നമുക്ക് അതുകൊണ്ട് ദോഷാണെന്ന് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് അവർ തരില്ല. അതേപോലെ തന്നെ ഭഗവാനും എന്ത് ചെയ്യും? ഭക്തിയുടെ സേവന നിർവഹണത്തിന് പ്രതിബന്ധമാണെന്ന് മനസ്സിലാക്കുന്ന കാര്യങ്ങള് ചെയ്തു തരില്ല. ഭക്തിയുടെ സേവനത്തിൽ നിരതരായവർക്ക് അദ്ദേഹത്തിന്റെ അതീന്ദ്രിയ ആകർഷണത്താൽ കലർപ്പറ്റ ഭക്തിയുടെ സേവനത്തിന്റെ നിലയിലേക്ക് ഉയരാൻ സാധിക്കും. ഭക്തിയുടെ സേവനം ചെയ്തിരിക്കുന്നവർക്ക് എന്താണ്? അതീന്ദ്രിയമായ ആകർഷണം കൊണ്ട് ഭഗവാനോടുള്ള ആ ആകർഷണത്താൽ കലർപ്പറ്റ ഭക്തിയുടെ സേവനത്തിന്റെ നിലയിലേക്ക് ഉയരാനായി സാധിക്കും. ശ്ലോകം 6. നാഥാസ്മതേനാഥ സദാംഘ്രി പങ്കജം വിരിഞ്ച വൈരിഞ്ച സുരേന്ദ്രവന്ദിതം പാരായണം ക്ഷേമമിഹേച്ഛതാം പരം നായത്ര കാലാ പ്രഭവേത് പരാ പ്രഭു. നാഥാസ്മതേനാഥ സദാംഘ്രി പങ്കജം വിരിഞ്ച വൈരിഞ്ച സുരേന്ദ്രവന്ദിതം പരായണം ക്ഷേമമിഹേച്ഛതാം പരം നായത്ര കാലാ പ്രഭവേത് പരം പ്രഭു. ഹരേ കൃഷ്ണ. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. പങ്കജം വൈരഞ്ജ സുരേന്ദ്ര വന്ദിതം സുരേന്ദ്രവന്ദിതം ക്ഷേമായണം ക്ഷേമമിഹേച്ഛതാം പരം ഹരേ കൃഷ്ണ. നാഥ പ്രണമിച്ചു. സ്മ ഞങ്ങൾ അപ്രകാരം പ്രവർത്തിച്ചു. ഇതേ അങ്ങേക്ക്. നാഥ ഹേ നാഥ. സദാ
അംക്രി പങ്കജം പാദപങ്കജങ്ങൾ, വിരിഞ്ച ആദിജീവാത്മാവായ അതായത് ബ്രഹ്മാവ്, വൈരിഞ്ച സനകനെയും സനാതനെയും പോലുള്ള ബ്രഹ്മപുത്രർ, സുര ഇന്ദ്ര സ്വർഗാധിപതി, വന്ദിതം ആരാധിക്കുന്ന, പരായണം പരമോന്നതൻ, ക്ഷേമം ഇഹ ഈ ജീവിതത്തിൽ, ചതാം അപ്രകാരം ആഗ്രഹിക്കുന്ന ഒരുവൻ, പരമമായ ഒരിക്കലും, എത്ര എവിടെയാണോ, കാല അനിവാര്യമായ കാലം, പ്രഭവേത് അതിന്റെ സ്വാധീനം ചെലുത്തുവാൻ കഴിയുന്ന, അതീന്ദ്രിയനായ, പ്രഭു പരമപുരുഷ ഭഗവാൻ. വിവർത്തനം ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദിക്ക് ജയ്. പൗരന്മാർ പറഞ്ഞു, അല്ലയോ ഭഗവാനെ, ബ്രഹ്മാവിനെ പോലുള്ള ദേവന്മാരും 4 കുമാരന്മാരും സ്വർഗാധിപതിയായ ഇന്ദ്രൻ പോലും അങ്ങയെ ആരാധിക്കുന്നു. ജീവിതത്തിന്റെ പരമമായ ക്ഷേമം കൈവരിക്കുവാൻ യഥാർത്ഥത്തിൽ ആഗ്രഹിക്കുന്നവരുടെ ആത്യന്തിക ആശ്രയസ്ഥാനം അങ്ങാകുന്നു. പരമോന്നതനായ അതീന്ദ്രിയനായ ഭഗവാൻ അങ്ങയാകയാൽ അനിവാര്യമായ കാലത്തിന് അങ്ങയുടെ മേൽ പ്രഭാവം ചെലുത്താൻ കഴിയുകയില്ല. ഇപ്പൊ പൗരന്മാര് പറയാണ്, ഏത് പൗരന്മാരായിരിക്കും ഇപ്പൊ ഈ പറയുന്നത്? എവിടെയുള്ളവരെ പറയുന്നത്? ദ്വാരകയിലുള്ള പൗരന്മാർ, ദ്വാരകവാസികളാണ് പറയുന്നത്. ദ്വാരകയിലുള്ളവർ എന്താ പറയുന്നത്? അല്ലയോ ഭഗവാനെ, ബ്രഹ്മാവിനെ പോലുള്ള ദേവന്മാരും പിന്നെ അതേപോലെ തന്നെ 4 കുമാരന്മാര്, സനക സനാതന സനന്ദ സനൽ കുമാരന്മാര്, ബ്രഹ്മാവിനെ പോലുള്ള ദേവന്മാര്, സ്വർഗാധിപതിയായ ഇന്ദ്രൻ പോലും എന്ത് ചെയ്യാണ്? ഭഗവാനെ ആരാധിക്കാണ്. അപ്പൊ ജീവിതത്തിന്റെ പരമമായ ക്ഷേമം കൈവരിക്കുവാൻ യഥാർത്ഥത്തിൽ ആഗ്രഹിക്കുന്നവരുടെ ആത്യന്തികമായ അഭയസ്ഥാനം ആശ്രയസ്ഥാനം ആരാണ്? ഭഗവാനാണ്. പരമോന്നതനായ അതീന്ദ്രിയനായ ഭഗവാൻ അങ്ങായതുകൊണ്ട് തന്നെ അനിവാര്യമായ കാലത്തിന് അങ്ങയുടെ മേൽ പ്രഭാവം ചെലുത്താനായിട്ട് കഴിയില്ല. അങ്ങ് ആരാണ്? കാലം തന്നെയാണ് അല്ലെ? അപ്പൊ അതീന്ദ്രിയമായിട്ടുള്ള ആ ഭഗവാന്റെ മേല് പ്രഭാവം ചെലുത്താൻ എന്തിനു സാധിക്കില്ല? ആ കാലത്തിന് സാധിക്കില്ല. ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദിക്ക് ജയ്. ഭഗവത്ഗീതയിലും ബ്രഹ്മസംഹിതയിലും മറ്റ് ആധികാരിക വേദസാഹിത്യങ്ങളിലും സ്ഥിരീകരിച്ചിരിക്കുന്ന പോലെ പരമപുരുഷനായ ഭഗവാൻ ശ്രീകൃഷ്ണനാകുന്നു. അദ്ദേഹത്തിന് സമാനനായോ ഉപരിയായോ ആരും തന്നെ ഇല്ല എന്നതാണ് സർവ്വ വേദസാഹിത്യങ്ങളുടെയും നിർണയം. പരമപുരുഷനായ ഭഗവാന്റെ അവിഭാജ്യ ഘടകങ്ങളായ ആശ്രിതരായ ജീവാത്മാക്കളുടെ മേൽ കാലദേശങ്ങൾ സ്വാധീനം ചെലുത്തുന്നു. ജീവസത്തകൾ അധീനരായ ബ്രഹ്മവും അതേസമയം പരമപുരുഷനായ ഭഗവാൻ അതീശനായ നിരപേക്ഷനും ആകുന്നു. ഒരു സുവിക്തമായ യഥാർത്ഥത്തെ വിസ്മരിക്കുന്ന ഉടൻ തന്നെ തക്ഷണം നാം മായയിലാവുകയും ഘോര അന്ധകാരത്തിലേക്ക് ഇടപെട്ട ഒരുവനെ പോലെ ത്രിവിധ ക്ലേശങ്ങളിലേക്ക് തള്ളപ്പെടുകയും ചെയ്യുന്നു. ബോധവാനായ ജീവസത്തയുടെ നിർമ്മലമായ അവബോധം എന്നത് ഈശ്വരാവബോധമാണ്. ഇതിൽ അവൻ എല്ലാ സാഹചര്യങ്ങളിലും ഭഗവാനെ ശിരസാ നമിക്കുന്നു. ഭഗവത്ഗീതയിലും ബ്രഹ്മസംഹിതയിലും മറ്റുള്ള ആധികാരിക വേദസാഹിത്യങ്ങളിലെല്ലാം സ്ഥിരീകരിച്ചിട്ടുണ്ട് എന്ത്? പരമപുരുഷനായ ഭഗവാൻ ശ്രീകൃഷ്ണനാകുന്നു. അപ്പൊ അദ്ദേഹത്തിന് സമനായോ അദ്ദേഹത്തിന് ഉപരിയായിട്ടോ ആരും തന്നെ ഇല്ല എന്ന് സർവ്വ വേദസാഹിത്യങ്ങളുടെയും നിർണയം. അപ്പൊ എല്ലാത്തിലും പറയുന്നതാണ് ഭഗവാന് തുല്യനായിട്ടും ആരില്ല, ഭഗവാന് ഉപരിയായിട്ടും ആരുമില്ല. പരമപുരുഷനായ ഭഗവാന്റെ അവിഭാജ്യ ഘടകങ്ങളാണ് ആര്? ജീവാത്മാക്കള്. ആശ്രിതരായിട്ടുള്ള ജീവാത്മാക്കള് അവരുടെ മേൽ കാലദേശങ്ങൾ സ്വാധീനം ചെലുത്തുന്നു. അപ്പൊ ജീവാത്മാക്കൾ എന്ത് ബാധിക്കുന്നുണ്ട്? കാലവും ദേശവും ഒക്കെ ജീവാത്മാക്കളെ ബാധിക്കും. ജീവസത്തകൾ അധീനരായ ബ്രഹ്മാവും അതേസമയം പരമപുരുഷനായ ഭഗവാൻ അതീശനായ നിരപേക്ഷനുമാകുന്നു. അപ്പൊ ബ്രഹ്മാവല്ല ബ്രഹ്മം. ഇപ്പൊ ജീവാത്മാവ് എന്ന് പറഞ്ഞാൽ എന്താണ്? ബ്രഹ്മം എന്ന് പറഞ്ഞാലും ആര് തന്നെയാണ്? ജീവാത്മാവ്. പരമപുരുഷനായ ഭഗവാൻ നിരപേക്ഷനാണ്. ഈ സുവിസ്തമായ യഥാർത്ഥത്തെ വിസ്മരിക്കുന്ന ഉടൻ തന്നെ തക്ഷണം നമ്മൾ മായയാവുക. അപ്പൊ ഇത് നമ്മൾ എപ്പോഴാണ് മറക്കുന്നത്? നമ്മള് മറന്നു പോകുന്നത് അപ്പൊ നമ്മൾ എന്തിന്റെ പിടിയിൽ വരും? മായയിലാവുകയും ഘോര അന്ധകാരത്തിലേക്ക് ഇടപെട്ട ഒരുവനെ പോലെ ത്രിവിധ ക്ലേശങ്ങളിലേക്ക് തള്ളപ്പെടുകയും ചെയ്യും. അപ്പൊ സ്വാഭാവികമായിട്ട് നമ്മൾ എവിടേക്ക് തള്ളപ്പെടും? ഘോര അന്ധകാരങ്ങളിലേക്ക് തള്ളപ്പെടും. ത്രിവിധ ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടതായിട്ട് വരികയും ചെയ്യും. ബോധവാനായ ജീവസത്തയുടെ നിർമ്മലമായ ബോധം എന്നത് അവബോധം എന്നത് ഈശ്വരാവബോധമാണ്. അപ്പൊ ബോധവാനായ ജീവാത്മാവിന്റെ നിർമ്മലമായ അവബോധം എന്തായിരിക്കണം? ഈശ്വരാവബോധമായിരിക്കണം. അതിൽ അവൻ എല്ലാ സാഹചര്യങ്ങളിലും ഭഗവാനെ ശിരസ നമിക്കുന്നു. അപ്പൊ അങ്ങനെയാണെങ്കിൽ അവൻ എന്ത് സാധിക്കും? ഏതൊരു സാഹചര്യത്തിലും ഭഗവാനെ ശിരസ നമിക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാത്തവർക്ക് എന്ത് വേണ്ടി വരും? ഘോര അന്ധകാരത്തിലേക്ക് തള്ളപ്പെടും. ത്രിവിധ ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടതായിട്ട് വരും. ത്രിവിധ ക്ലേശങ്ങൾ ഏതൊക്കെയാണ്? ആധ്യാത്മികം, ആദി ഭൗതികം, ആദി ദൈവികം.
ശ്ലോകം 7. ഭവായനസ്ത്വം ഭവവിശ്വഭാവന ത്വമേവ മാതാ തസ്തുർപ്രതിഹിതാ ത്വം സദ്ഗുരുർന പരമം ച ദൈവതം യസ്യ കൃതിനോ ബഭൂവിമ ഭവായനസ്ത്വം ഭവായനസ്ത്വം ഭവവിശ്വഭാവന ത്വമേവ മാതാത സുഹൃത്പതി പിതാ ത്വം സദ്ഗുരുർന പരമം ച ദൈവതം യസ്യാനുവൃത്യ കൃതിനോ ബഭൂവിമ. ചൊല്ലിക്കോളൂ. പരമം ച ദൈവതം അനുവൃത്തിനോ. ഹരേ കൃഷ്ണ. ഭവായ ക്ഷേമത്തിനായി ന ഞങ്ങളുടെ, ത്വം അങ്ങ്, ഭവ ആയിത്തീരുക, വിശ്വഭാവന പ്രപഞ്ച സൃഷ്ടാവ്, ത്വം അങ്ങ്, ഏവ നിശ്ചയമായും, മാതാ മാതാവ്, അഥ അതുപോലെ, സുഹൃത് അഭ്യുതകാംക്ഷി, പതി ഭർത്താവ്, ത്വം അങ്ങ്, പിതാ പിതാവ്, സദ്ഗുരു ആത്മീയ ഗുരു, ന ഞങ്ങളുടെ, പരമം പരമമായ, ച ദൈവതം ആരാധ്യ വിഗ്രഹം, യസ്യ ആരുടെ, അനുവൃത്യ കാലടികളെ പിന്തുടർന്ന്, കൃതിന വിജയി, ബഭൂവിമ ഞങ്ങൾ ആയിത്തീർന്നിരിക്കുന്നു. വിവർത്തനം ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദ് ജയ്. അല്ലയോ പ്രപഞ്ച സ്രഷ്ടാവേ, അങ്ങ് ഞങ്ങളുടെ മാതാവും സുഹൃത്തും നാഥനും പിതാവും ആത്മീയ ഗുരുവും ആരാധ്യ വിഗ്രഹവുമാകുന്നു. അങ്ങയുടെ കാലടികളെ പിന്തുടരുകയാൽ ഞങ്ങൾ എല്ലാവിധത്തിലും വിജയികളായി തീർന്നിരിക്കുന്നു. ആകയാൽ അങ്ങ് തുടർന്നും അങ്ങയുടെ കരുണയാൽ ഞങ്ങളെ സദാ അനുഗ്രഹിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഇവിടെ പിന്നെയും അവരെന്താ പറയണത്? പ്രപഞ്ച സ്രഷ്ടാവേ, പ്രപഞ്ചത്തിന്റെ സ്രഷ്ടാവേ, അത് അങ്ങ് ഞങ്ങളുടെ മാതാവുമാണ്, സുഹൃത്തുമാണ്, നാഥനുമാണ്, പിതാവുമാണ്, ഗുരുവും ആരാധ്യ വിഗ്രഹവും എല്ലാം ആര് തന്നെയാണ്? അങ്ങ് തന്നെയാണ്. ഞങ്ങള് അങ്ങയുടെ കാലടികളെയാണ് പിന്തുടരുന്നത്. എല്ലാ വിധത്തിലും ഞങ്ങൾ വിജയികളായി തീർന്നിരിക്കുന്നു. ആകയാൽ അങ്ങ് തുടർന്നും എന്ത് ചെയ്യണം? അങ്ങയുടെ കരുണയാൽ ഞങ്ങളെ അനുഗ്രഹിക്കണമെന്ന് ഞങ്ങള് പ്രാർത്ഥിക്കുന്നു. ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദ് കി ജയ്. സർവം നന്മ മാത്രമായ പരമപുരുഷൻ പ്രപഞ്ച സ്രഷ്ടാവാകിയാൽ അദ്ദേഹത്തിന്റെ പക്കൽ എല്ലാ സ്വജീവാത്മാക്കളുടെയും നന്മയ്ക്കായി സർവം നന്മ മാത്രമായ പദ്ധതികളുണ്ട്. അദ്ദേഹത്തിന്റെ സതുപദേശം പിന്തുടരാൻ ജീവാത്മാക്കളെ ഭഗവാൻ ഉപദേശിക്കുന്നു. അപ്രകാരം പ്രവർത്തിക്കിയാൽ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും അവർ വിജയികളായി തീരുന്നു. ഭഗവാൻ ഒഴികെ മറ്റൊരു ദേവത ആരാധിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. ഭഗവാൻ സർവശക്തനാകുന്നു. ഭഗവത് പാദപങ്കജങ്ങളിലുള്ള നമ്മുടെ വിധേയത്വത്താൽ അദ്ദേഹം സംതൃപ്തനാകുന്ന പക്ഷം നമ്മുടെ ഭൗതികവും ആത്മീയവുമായ ജീവിതത്തിന്റെ വിജയപ്രദമായ നിർവഹണത്തിന് എല്ലാവിധ അനുഗ്രഹങ്ങളും പ്രദാനം ചെയ്യാൻ തക്ക സമർത്ഥനാണ് അദ്ദേഹം. ആത്മീയ അസ്തിത്വം പ്രാപ്തമാക്കുന്നതിന് വേണ്ടി ഭഗവാനുമായുള്ള നമ്മുടെ ശാശ്വത ബന്ധത്തെ മനസ്സിലാക്കാനായി നമുക്ക് ഏവർക്കുമുള്ള ഒരവസരമാണ് മനുഷ്യജന്മം. അദ്ദേഹവുമായുള്ള നമ്മുടെ ബന്ധം അനശ്വരമാകുന്നു. അതിനെ ഭഞ്ജിക്കാനോ ഉന്മൂലനം ചെയ്യാനോ സാധ്യമല്ല. താൽക്കാലികമായി ഇത് വിസ്മരിക്കപ്പെട്ടേക്കാം. എന്നാൽ എല്ലാ കാലദേശങ്ങൾക്കുമായുള്ള ശാസ്ത്രങ്ങളിൽ വെളിപ്പെടുത്തിയിട്ടിരിക്കുന്ന ഭഗവത് അനുശാസനങ്ങൾ നാം അനുവർത്തിക്കുന്ന പക്ഷം ഭഗവത് കൃപയാൽ അതിനെ പുനരുദ്ധീകരിക്കാനും സാധ്യമാണ്. ഇവിടെ എന്താ പറയുന്നത്? സർവം നന്മ മാത്രമായ പരമപുരുഷൻ പ്രപഞ്ച സ്രഷ്ടാവാകിയാൽ അദ്ദേഹത്തിന്റെ പക്കൽ എല്ലാ സജീവാത്മാക്കളുടെയും നന്മയ്ക്കായി സർവം നന്മ മാത്രമായ പദ്ധതികളുണ്ട്. അപ്പൊ ഭഗവാൻ എല്ലാവരുടെയും അഭ്യുതകാംക്ഷിയാണ്. അതേപോലെ തന്നെ എല്ലാവരുടെയും നന്മ മാത്രമാണ് ആരാഗ്രഹിക്കുന്നത്? ഭഗവാൻ ആഗ്രഹിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ എല്ലാ ജീവാത്മാക്കളുടെയും നന്മയ്ക്ക് വേണ്ടിയിട്ടുള്ള കുറെ പദ്ധതികൾ ആരുടെ പക്കലുണ്ട്? ഭഗവാന്റെ പക്കലുണ്ട്. അദ്ദേഹത്തിന്റെ സദുദ്ദേശം പിന്തുടരാൻ ജീവാത്മാക്കളെ ഭഗവാൻ ഉപദേശിക്കുന്നു. അപ്പൊ സജീവാത്മാക്കളെ ഭഗവാൻ എന്തിനു ഉപദേശിക്കാണ്? ഭഗവാന്റെ പാത പിന്തുടരാനായിട്ട് ഭഗവാൻ അവരെ ഉപദേശിക്കുകയാണ്. അപ്രകാരം പ്രവർത്തിക്കിയാൽ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും അവർ വിജയിത്തീരുന്നു. അപ്പൊ ഭഗവാൻ പറയുന്നത് അനുസരിച്ച് പോകുക, അല്ലെങ്കിൽ ഭഗവാന്റെ ഉപദേശം പിന്തുടർന്നു പോകുന്ന ജീവാത്മാക്കൾക്ക് എല്ലാ തരത്തിലും എന്താണ്? വിജയം കിട്ടുക.
ഭഗവാൻ ഒഴികെ മറ്റൊരു ദേവതയെയും ആരാധിക്കേണ്ട യാതൊരു ആവശ്യമില്ല. അപ്പൊ ഭഗവാനെ മാത്രം ആരാധിച്ചാൽ മതി. ബാക്കി എല്ലാരും നമുക്ക് ആരാധിക്കേണ്ട ആവശ്യമില്ല. നമുക്കറിയാം, നമ്മൾ പറയുന്നുണ്ട് അല്ലെ, നമ്മൾ ഭക്ഷണം കഴിക്കുന്ന പോലെ, ഭക്ഷണം കഴിച്ചിട്ട് വയറിൽ ഭക്ഷണം വന്നു കഴിഞ്ഞാൽ ആ ഭക്ഷണം എല്ലാ ഭാഗത്തേക്കും കൊടുക്കുന്നത് പോലെ, അല്ലെങ്കിൽ വൃക്ഷത്തിന്റെ വേരിൽ വെള്ളം ഒഴിക്കുന്നത് പോലെ എല്ലാ ഭാഗത്തേക്കും കിട്ടും. അതേപോലെ തന്നെ ഭഗവാൻ ആരാധിച്ചു കഴിഞ്ഞാൽ എല്ലാ ദേവന്മാരും ഓട്ടോമാറ്റിക്കലി സന്തുഷ്ടരായിക്കൊള്ളും എന്നാണ് നമ്മൾ ഭഗവത്ഗീതയിൽ പഠിക്കുന്നുണ്ടത്. ഭഗവാൻ സർവശക്തനാകുന്നു. ഭഗവത് പാദ പങ്കജങ്ങളിലുള്ള നമ്മുടെ വിധേയത്വത്താൽ അദ്ദേഹം സംതൃപ്തനാകുന്ന പക്ഷം നമ്മുടെ ഭൗതികവും ആത്മീയവുമായ ജീവിതത്തിന്റെ വിജയപ്രദമായ നിർവഹണത്തിന് എല്ലാവിധ അനുഗ്രഹങ്ങളും പ്രദാനം ചെയ്യുവാൻ തക്ക സമർത്ഥനാണ് അദ്ദേഹം. ഇപ്പൊ ഭഗവാൻ എങ്ങനെയുള്ള ഭഗവത് പാദ പങ്കജങ്ങളിലുള്ള നമ്മുടെ വിധേയത്താൽ അദ്ദേഹം സംതൃപ്തനാകുന്ന പക്ഷം, ഇപ്പൊ നമ്മൾ ഭഗവാന് ശരണം പ്രാപിച്ച് ഭഗവാൻ നമ്മളിൽ സംതൃപ്തനാകുന്ന പക്ഷം നമ്മുടെ ഭൗതികവും ആത്മീയവുമായ ജീവിതത്തിന്റെ വിജയപ്രദമായ നിർവഹണത്തിന് എല്ലാവിധ അനുഗ്രഹങ്ങളും പ്രദാനം ചെയ്യുവാൻ തക്ക സമർത്ഥനാണ് അദ്ദേഹം. അപ്പൊ നമ്മൾ ഭഗവാന് ശരണാഗതി പ്രാപിക്കുകയാണെങ്കിൽ, ഭഗവാന് അങ്ങനെയാണെങ്കിൽ നമ്മുടെ ഭൗതികമായിട്ടും ആത്മീയമായിട്ടുള്ള ജീവിതത്തിന്റെ വിജയത്തിനുള്ള എല്ലാ അനുഗ്രഹങ്ങളും പ്രദാനം ചെയ്യാൻ ആർക്ക് സാധിക്കും? ഭഗവാന് സാധിക്കും. ആത്മീയ അസ്തിത്വം പ്രാപ്തമാക്കുന്നതിന് വേണ്ടി ഭഗവാനുമായുള്ള നമ്മുടെ ശാശ്വത ബന്ധത്തെ മനസ്സിലാക്കാനായി നമുക്ക് ഏവർക്കുമുള്ള ഒരു അവസരമാണ് മനുഷ്യജന്മം. അപ്പൊ ഈ മനുഷ്യജന്മം നമുക്ക് എന്തിനാ കിട്ടിയിരിക്കുന്നത്? ആത്മീയമായ അസ്തിത്വം പ്രാപ്തമാക്കാൻ വേണ്ടിയിട്ട്, ആത്മീയമായ ഒരു അസ്തിത്വം പ്രാപ്തമാക്കാൻ വേണ്ടിയിട്ട്, പിന്നെ നമ്മള് ഭഗവാനും നമ്മളും തമ്മിലുള്ള അതിന്റെ ബന്ധം മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്, ശാശ്വതമായൊരു ബന്ധം നമ്മളും ഭഗവാനും തമ്മിലുണ്ട്. അത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് നമുക്ക് തന്നിട്ടുള്ള ഒരു അവസരമാണെന്ത്? ഈ മനുഷ്യജന്മം എന്ന് പറയുന്നത്. അദ്ദേഹവുമായുള്ള ഈ ബന്ധം അനശ്വരമാകുന്നു. അതിനെ ഭഞ്ജിക്കാനോ ഉന്മൂലനം ചെയ്യാനോ സാധ്യമല്ല. അപ്പൊ ഭഗവാനും നമ്മൾ തമ്മിലുള്ള ബന്ധം എങ്ങനെയാണ്? അതൊരു അനശ്വരമായൊരു ബന്ധമാണ്. അതിനില്ലാതാക്കാനോ നമുക്ക് സാധിക്കില്ല. താൽക്കാലികമായി ഇത് വിസ്മരിക്കപ്പെട്ടേക്കാം. പക്ഷെ ചിലപ്പോ എന്ത് സംഭവിക്കാം? നമ്മളും ഭഗവാനും തമ്മിലുള്ള ബന്ധം മറന്നു പോകാം, പക്ഷെ അതൊരിക്കലും ഇല്ലാതാകുന്നില്ല. എന്നാൽ എല്ലാ കാലദേശങ്ങൾക്കുമായുള്ള ശാസ്ത്രങ്ങളിൽ വെളിപ്പെടുത്തപ്പെട്ടിരിക്കുന്നു. ഭഗവത് അനുശാസനങ്ങൾ നാം അനുവർത്തിക്കുന്ന പക്ഷം ഭഗവത് കൃപയാൽ അതിനെ പുനരുദ്ധരിക്കാനും സാധ്യമാണ്. ശാസ്ത്രങ്ങളിൽ പറഞ്ഞിരിക്കുന്ന കാര്യം എന്താണ് വെളിപ്പെടുത്തപ്പെട്ടിരിക്കുന്നത്? എല്ലാ കാലദേശങ്ങൾക്കായുള്ള ശാസ്ത്രങ്ങൾ വെളിപ്പെട്ടിരിക്കുന്നത് ഭഗവത് അനുശാസനങ്ങൾ നാം അനുവർത്തിക്കുന്ന പക്ഷം ഭഗവത് കൃപയാൽ അതിനെ പുനരുദ്ധീകരിക്കാനും സാധ്യമാണ്. അപ്പൊ ഭഗവാന്റെ കൃപ കൊണ്ട് നമുക്കതിനെ പുനരുദ്ധീകരിക്കാൻ സാധിക്കും. എങ്ങനെയാണെങ്കിൽ ഈ ശാസ്ത്രങ്ങളിൽ പറയുന്ന പ്രകാരം നമ്മൾ അനുവർത്തിക്കുകയാണെങ്കിൽ, നമ്മൾ പ്രവർത്തിക്കുകയാണെങ്കിൽ. ശ്ലോകം 8. അഹോ സനാഥ ഭവതാസ്മ സയത്വയം ത്രൈവിഷ്ടപാനാമപി ദൂരദർശനം പ്രമസ്മിതാസ്നിഗ്ധ നിരീക്ഷണാനനം പശ്യേമ രൂപം തവ സർവസൗഭഗം. അഹോ സനാഥ ഭവതാസ്മ സയത്വയം ത്രൈവിഷ്ടപാനാമപി ദൂരദർശനം പ്രമസ്മിതാസ്നിഗ്ധ നിരീക്ഷണാനനം പശ്യേമ രൂപം തവ സർവസൗഭഗം. ഹരേ കൃഷ്ണ. രൂപം സർവം തവ സർവസൗഭഗം സനാഥാ ഭവതാസ്മയദ്വയം ത്രൈവിഷ്ടപാനാമപി ദൂരദർശനം നിരീക്ഷണാനനം പശ്യമ രൂപം തവ സർവ. അഹോ അഹോ, ഇത് ഞങ്ങളുടെ സൗഭാഗ്യമാകുന്നു. സ നാഥ, യജമാനന്റെ സംരക്ഷണത്തിലായിരിക്കുക. ഭവത ഭവാനാൽ, സ്മ ഞങ്ങൾ ആയിത്തീർന്നതിനാൽ, യത് വയം ഞങ്ങൾ ആയതുപോലെ, ത്രൈവിഷ്ടപാനാം ദേവന്മാരാൽ, അപി കൂടി, ദൂരദർശനം
വളരെ അപൂർവമായി കാണപ്പെടുന്ന പ്രേമസ്മിത, പ്രേമപൂർവം മന്ദഹസിക്കുന്ന, സ്നിഗ്ധ, പ്രീതിപൂർവമായ നിരീക്ഷണ ആനനം, അങ്ങനെ കാണപ്പെടുന്ന ആ മുഖം, പശ്യേമ ഞങ്ങൾ ദർശിക്കട്ടെ, രൂപം സൗന്ദര്യം, തവ അങ്ങയുടെ, സർവ എല്ലാ, സൗഭഗം സർവ എല്ലാം, സൗഭാഗം മംഗളം. വിവർത്തനം ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. അഹോ ഞങ്ങൾ അങ്ങയുടെ സാന്നിധ്യത്താൽ ഞങ്ങൾ വീണ്ടും ഇന്നങ്ങയുടെ സംരക്ഷണത്തിന് കീഴിലായത് ഞങ്ങളുടെ സൗഭാഗ്യമാണ്. സ്വർഗവാസികൾ പോലും അപൂർവമായി മാത്രമേ അങ്ങയെ ദർശിക്കാറുള്ളൂ. എന്നിട്ടും സ്നേഹപൂർണമായ കടാക്ഷങ്ങൾ നിറഞ്ഞ അങ്ങയുടെ സുസ്മേര വദനം ദർശിക്കുവാൻ ഇപ്പോൾ ഞങ്ങൾക്ക് സാധ്യമായിരിക്കുന്നു. സർവമംഗളപൂർണമായ അങ്ങയുടെ അതീന്ദ്രിയ രൂപം ഞങ്ങൾക്ക് ഇപ്പോൾ കാണാം. പിന്നെ അവരെന്താ പറയുന്നത്? അങ്ങയുടെ സാന്നിധ്യത്തില് ഞങ്ങൾ വീണ്ടും ഇന്ന് അങ്ങയുടെ സംരക്ഷണത്തിലായി. അപ്പൊ ഇത്രയും നാളും സംരക്ഷണത്തിലായിരുന്നു. അതിനുശേഷം ഭഗവാൻ ഹസ്തിനപുരിയിൽ പോയപ്പോൾ ആ സംരക്ഷണം ഇല്ലാതായി. ഇപ്പൊ വീണ്ടും എന്ത് സംഭവിച്ചവർക്ക്? ഭഗവാന്റെ സംരക്ഷണത്തിന്റെ കീഴിലായിട്ട് അവര് വന്നു. അത് അവരുടെ സൗഭാഗ്യമാണ്. സ്വർഗനിവാസികൾക്ക് പോലും അപൂർവമായിട്ട് മാത്രമേ അങ്ങയെ നിർദ്ദേശിക്കാനായിട്ട് സാധിക്കുള്ളൂ. ആ ഭഗവാന്റെ കൂടെയാണ് ഇപ്പൊ ആര് ഭഗവാന്റെ കൂടെയാണ് ഇവരൊക്കെ നിൽക്കാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ അപൂർവമായിട്ട് മാത്രമേ അവർക്ക് ഭഗവാനെ ദർശിക്കാൻ സാധിക്കുന്നുള്ളൂ. എന്നിട്ടും സ്നേഹപൂർണമായ കടാക്ഷങ്ങൾ നിറഞ്ഞ അങ്ങയുടെ സുസ്മേര വദനം ദർശിക്കുവാൻ ഇപ്പോൾ ഞങ്ങൾക്ക് സാധ്യമായിരിക്കുന്നു. പക്ഷെ എന്നിട്ട് പോലും ഞങ്ങൾക്ക് എന്ത് സാധിക്കുന്നുണ്ട്? ഭഗവാന്റെ ആ വദനം ദർശിക്കാനായിട്ട്. എങ്ങനെയാണ്? സ്നേഹപൂർണമായ കടാക്ഷങ്ങൾ നിറഞ്ഞ അങ്ങയുടെ സുസ്മേര വദനം ദർശിക്കാൻ ഞങ്ങൾക്ക് സാധ്യമായിരിക്കുന്നു. സർവമംഗളപൂർണമായ അങ്ങയുടെ അതീന്ദ്രിയ രൂപം ഞങ്ങൾക്ക് കാണാം. ഭഗവാന്റെ അതീന്ദ്രിയ രൂപം കാണാനും ഞങ്ങൾക്ക് സാധിക്കുന്നു. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. ശുദ്ധ ഭക്തന്മാർക്ക് മാത്രമേ ഭഗവാനെ അദ്ദേഹത്തിന്റെ ശാശ്വതമായ വ്യക്തി സ്വരൂപത്തിൽ ദർശിക്കാൻ കഴിയൂ. ഭഗവാൻ ഒരിക്കലും വ്യക്തിരഹിതനല്ല. അദ്ദേഹം നിരപേക്ഷകനായ പരമദിവ്യോത്തമ പുരുഷനാണ്. ഭക്തിയുടെ സേവനം മുഖേന അദ്ദേഹത്തെ മുഖാമുഖം ദർശിക്കുവാൻ സാധ്യമാണ്. ഉന്നത ലോകനിവാസികൾക്ക് പോലും ഇത് അസാധ്യമായതാണ്. ശ്രീകൃഷ്ണ ഭഗവാന്റെ പൂർണ്ണ അംശമായ വിഷ്ണു ഭഗവാനുമായി കൂടിയാലോചിക്കുവാൻ ബ്രഹ്മാവും മറ്റു ദേവന്മാരും ആഗ്രഹിക്കുന്ന പക്ഷം അവർക്ക് ഭഗവാൻ ശയിക്കുന്ന ശ്വേതദ്വീപിലെ പാലാഴി തീരത്ത് കാത്തു നിൽക്കേണ്ടതായി വരുന്നു. പാലാഴിയും ശ്വേതദ്വീപും പ്രപഞ്ചത്തിനുള്ളിൽ സ്ഥിതി ചെയ്യുന്ന വൈകുണ്ഠ ലോകത്തിന്റെ ശരി പകർപ്പാകുന്നു. ബ്രഹ്മദേവനോ ഇന്ദ്രനെ പോലുള്ള മറ്റു ദേവന്മാർക്കോ ഈ ശ്വേതാദ്വീപിൽ പ്രവേശിക്കാൻ കഴിയില്ല. എന്നാൽ അവർക്ക് പാലാഴി തീരത്ത് നിലകൊണ്ട് ക്ഷീരോദകശായി വിഷ്ണു എന്ന് വിശേഷിപ്പിക്കുന്ന ആ വിഷ്ണു ഭഗവാനെ സന്ദേശം അയക്കാൻ കഴിയുന്നു. ആകയാൽ ഭഗവാനെ അപൂർവമായി മാത്രമേ അവർ ദർശിക്കാറുള്ളൂ. അതേസമയം ഫലോദിഷ്ട കർമ്മങ്ങളുടെയോ പ്രായോഗിക തത്വശാസ്ത്ര അഭ്യൂഹങ്ങളുടെയോ ഭൗതിക മാലിന്യത്തിന്റെ യാതൊരു കലർപ്പുമില്ലാത്ത ശുദ്ധ ഭക്തരാൽ ആകയാൽ ദ്വാരക നിവാസികൾക്ക് ഭഗവത് കൃപയാൽ അദ്ദേഹത്തെ മുഖാമുഖം ദർശിക്കുവാൻ കഴിയുന്നു. ജീവസത്തുക്കളുടെ യഥാർത്ഥ അവസ്ഥ ഇതാണ്. ഭക്തിയുടെ സേവനത്താൽ മാത്രം പ്രകടമാക്കാൻ കഴിയുന്ന നമ്മുടെ സ്വാഭാവികവും വ്യവസ്ഥാപിതവുമായ ജീവിത വ്യവസ്ഥയുടെ പുനരുജ്ജീവനത്തിലൂടെ ഈ അവസ്ഥ പ്രാപ്തമാക്കാൻ കഴിയുന്നു. അപ്പൊ ശുദ്ധ ഭക്തന്മാർക്ക് മാത്രമേ എന്ത് സാധിക്കുള്ളൂ? ഭഗവാനെ ഈ വ്യക്തി രൂപത്തില്, ശാശ്വതമായിട്ടുള്ള രൂപത്തില് ദർശിക്കാനായിട്ട് സാധിക്കുള്ളൂ. ഭഗവാൻ ഒരിക്കലും എങ്ങനെയല്ല? വ്യക്തിരഹിതനല്ല. ഭഗവാൻ എപ്പോഴും വ്യക്തി തന്നെയാണ്. അദ്ദേഹം നിരപേക്ഷനായ പരമദിവ്യോത്തമ പുരുഷനാണ് ഭഗവാൻ. ഭക്തിയുടെ സേവനം മുഖേന അദ്ദേഹം മുഖാമുഖം ദർശിക്കുവാൻ സാധ്യമാണ്. അപ്പൊ ഭഗവാനെ മുഖാമുഖം ദർശിക്കാൻ നമുക്ക് എങ്ങനെയാണ് സാധിക്കുന്നത്? ഭക്തിയുടെ സേവനം ചെയ്യാം. നമ്മള് ഭക്തിയോടുകൂടി സ്നേഹത്തോടുകൂടി ഭഗവാനെ സേവനം ചെയ്യുമ്പോഴാണ് ഭഗവാനെ നമുക്ക് മുഖാമുഖം ദർശിക്കാനായിട്ട് സാധിക്കുന്നത്. ഉന്നത ലോക നിവാസികൾക്കും ഇത് അസാധ്യമാണ്. അപ്പൊ ഉന്നത ലോകത്തിലുള്ളവർക്കൊന്നും ഇത് എളുപ്പത്തിൽ ചെയ്യാൻ സാധിക്കുന്ന കാര്യമല്ല. ഭഗവാൻ ശ്രീകൃഷ്ണന്റെ പൂർണ്ണ അംശമായിട്ടുള്ള വിഷ്ണു ഭഗവാനുമായി കൂടിയാലോചിക്കുവാൻ ബ്രഹ്മാവും മറ്റു ദേവന്മാരും ആഗ്രഹിക്കുന്ന പക്ഷം അവർക്ക് ഭഗവാൻ ശയിക്കുന്ന ശ്വേതദ്വീപിലെ പാലാഴി തീരത്ത് കാത്തു നിൽക്കേണ്ടി വരുന്നു. അപ്പൊ ഭഗവാനോട് എന്തെങ്കിലും ഉണർത്തിക്കണമെങ്കിൽ, എന്തെങ്കിലും പറയാനുണ്ട്, എന്തെങ്കിലും കാര്യങ്ങൾ അറിയാനുണ്ടെങ്കിൽ ബ്രഹ്മാവിനും ദേവന്മാർക്കും ഭഗവാൻ ശ്രീകൃഷ്ണന്റെ അടുത്ത് പോകാൻ സാധിക്കില്ല. ഭഗവാന്റെ തന്നെ പൂർണ്ണ വിസ്തരണമായിട്ടുള്ള ഏത് വിഷ്ണുമൂർത്തിയാണ്? ക്ഷീരോദകശായ വിഷ്ണുവിനെയാണ് അവർക്ക് കാര്യങ്ങൾ പറയാനായിട്ട് സാധിക്കുക. അതും വിഷ്ണുവിന്റെ അടുത്തേക്ക് പോകല്ല, അവര് ശ്വേതദ്വീപിലെ പാലാഴി തീരത്ത് കാത്തു നിൽക്കണം.
കാത്തു നിൽക്കാണ് വേണ്ടത്. അങ്ങനെ പാലാഴിയും ശാന്തദീപം പ്രപഞ്ചത്തിനുള്ളിൽ സ്ഥിതി ചെയ്യുന്ന വൈകുണ്ഠ ലോകത്തിന്റെ ശരി പകർപ്പാകുന്നു. ഇവിടെ പാലാഴിയും ശാന്തദീപം എന്ന് പറയുന്നത് പ്രപഞ്ചത്തിനുള്ളിൽ സ്ഥിതി ചെയ്യുന്ന ആ വൈകുണ്ഠ ലോകത്തിന്റെ ശരിയായൊരു പകർപ്പാണ്. അപ്പൊ ബ്രഹ്മദേവനോ ഇന്ദ്രനെ പോലുള്ള മറ്റു ദേവന്മാർക്കോ ഇവിടേക്ക് പോവാൻ സാധിക്കില്ല, ഈ ശ്വേതദ്വീപിലേക്ക് പ്രവേശിക്കാനായിട്ട് സാധിക്കില്ല. എന്നാൽ അവർക്ക് പാലാഴി തീരത്ത് നിന്നുകൊണ്ട് ക്ഷീരോദകായി വിഷ്ണു എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന വിഷ്ണുവിനെ ഭഗവാന് സന്ദേശം അയക്കാൻ സാധിക്കും. അപ്പൊ അവർക്ക് അവിടെ നിന്നുകൊണ്ട് എന്ത് ചെയ്യാം? ഭഗവാന് സന്ദേശം കൊടുക്കാം. അതുകൊണ്ട് ഭഗവാനെ അപൂർവമായിട്ട് മാത്രമേ ആർക്ക് ദർശിക്കാൻ സാധിക്കുള്ളൂ? ഈ ദേവന്മാർക്ക് ദർശിക്കാനായിട്ട് സാധിക്കുള്ളൂ. അതേ സമയം ഈ ഫലോദിഷ്ട കർമ്മങ്ങളുടെയോ പ്രായോഗിക തത്വശാസ്ത്ര അഭ്യൂഹങ്ങളുടെയോ ഭൗതിക മാലിന്യത്തിന്റെയോ യഥാർത്ഥ കൽപ്പില്ലാത്ത ശുദ്ധ ഭക്തന്മാർക്ക്, ദ്വാരകാ നിവാസികളായവർക്ക് ഭഗവാന്റെ കാരുണ്യം കൊണ്ട് അദ്ദേഹത്തെ മുഖാമുഖം ദർശിക്കാനായിട്ട് കഴിയും. അപ്പൊ ദ്വാരകാ നിവാസികൾക്കാണെങ്കിലോ ഭഗവാന് മുഖാമുഖം ദർശിക്കാൻ സാധിക്കും. ജീവാത്മാക്കളുടെ യഥാർത്ഥ അവസ്ഥ ഇതാണ്. ഭക്തിയുടെ സേവനത്താൽ മാത്രം പ്രകടമാക്കാൻ കഴിയുന്ന നമ്മുടെ സ്വാഭാവികവും വ്യവസ്ഥാപിതവുമായ ജീവിത അവസ്ഥയുടെ പുനരുജ്ജീവനത്തിലൂടെ ഈ അവസ്ഥ പ്രാപ്തമാക്കാൻ കഴിയുന്നു. അപ്പൊ ഇത് ഭക്തിയുടെ സേവനത്തിൽ മാത്രം പ്രകടമാകുന്നതാണ്. മാത്രമല്ല നമ്മുടെ സ്വാഭാവികമായ അവസ്ഥയുമാണിത്. ജീവിത അവസ്ഥയുടെ പുനരുജ്ജീവനത്തിലൂടെ ഈ അവസ്ഥ പ്രാപ്തമാക്കാൻ കഴിയും. ഇപ്പൊ ഇവിടെ സ്വാഭാവികമായി വ്യവസ്ഥാപിതമായ ജീവിത അവസ്ഥയുടെ പുനരുജ്ജീവനത്തിലൂടെ നമുക്ക് എന്ത് സാധിക്കും? ഈ അവസ്ഥയെ പ്രാപ്തമാക്കാനായിട്ട് സാധിക്കും. ഏത് അവസ്ഥയെ കുറിച്ച് ഇവിടെ പറയുന്നത്? ജീവാത്മാവിന്റെ ശരിയായ അവസ്ഥ, അതായത് ജീവാത്മാക്കളുടെ യഥാർത്ഥ അവസ്ഥ, ഭഗവാനെ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്ന, ഭഗവാൻ നമ്മുടെ മൂലസ്വരൂപമാണ് മനസ്സിലാക്കാൻ സാധിക്കുന്ന അവസ്ഥ നമുക്ക് സ്വാഭാവികമായിട്ട് നമുക്ക് കിട്ടും. എങ്ങനെയാണെങ്കിൽ ഭക്തിയുടെ സേവനത്താൽ പ്രകടമാക്കാൻ കഴിയുന്ന ആ സ്വാഭാവികമായിട്ടുള്ള വ്യവസ്ഥാപിതമായിട്ടുള്ള ജീവിത അവസ്ഥയുടെ പുനരുജ്ജീവനത്തിലൂടെ നമുക്ക് ഈ അവസ്ഥ പ്രാപിക്കാനായിട്ട് സാധിക്കും. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപതരൂപശ്ച കൃപാ സിന്ധോഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്ത കോടി വൈഷ്ണവ വൃന്ദി की जय, श्रील प्रभुपाद की जय, गुरुदेव की जय, निताय गौर प्रेमानंदे। हरि हरि बोल। हरे कृष्ण ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ മാതാജി, ഹരേ കൃഷ്ണ പോയില്ലല്ലേ? മാതാജി, പ്രണാമം മാതാജി. ഭഗവാൻ